വെൽക്കം ടു നൊമാഡ്സ് വ്ളോഗ്. ഇന്ന് നമ്മൾ അരീക്കൽ വാട്ടർഫോൾസിൽ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. കൊച്ചിയിൽ നിന്ന് 35 കിലോമീറ്ററാണ് ഉള്ളത്. മരട്, തൃപ്പൂണിത്തറ, തിരുവാങ്കുളം, പുത്തൻകുരിശ്, അവിടെ നിന്ന് ചൂണ്ടി വഴി രാമമംഗലം വഴിയാണ് നമ്മൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. നമ്മൾ ആദ്യമായാണ് ഇങ്ങോട്ട് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. രാമമംഗലം പാലത്തിലേക്കുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. പ്രകൃതിയുമായി ഇണങ്ങിയുള്ളൊരു യാത്രയാണിത്. വഴികളെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടങ്ങനെ നമുക്ക് ആസ്വദിച്ച് നമുക്ക് പോകാം. ഗ്രാമീണ വഴികളിലൂടെയുള്ളൊരു യാത്രയാണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്. വലിയ തിരക്കൊന്നുമില്ല റോട്ടിൽ, അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് പോകാം. ഞങ്ങളൊരു ഞായറാഴ്ചയാണ് പോയത്, അതുകൊണ്ട് തന്നെ വഴിയിലൊന്നും അധികം തിരക്കില്ല. റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലൂടെയുള്ള വഴികളിലൂടെയൊക്കെയാണ് നമ്മളുടെ യാത്ര. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടിയാണ് ഈ വെള്ളച്ചാട്ടം വളരെ പ്രശസ്തി ആർജിക്കുന്നത്. അതുവരെ വലിയ തിരക്കില്ലാത്തൊരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ ഇത് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ആണ് നടത്തുന്നത്. പാമ്പക്കുട ഗ്രാമപഞ്ചായത്താണ് ഇപ്പോൾ അത് നടത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഷെഡിൽ നിന്നും ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് കിടക്കാൻ. നമ്മളിതിലൂടെ താഴേക്ക് ഇറങ്ങിയാലാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നത്. 180ഓളം പടികൾ ഇറങ്ങിയാലാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നത്. ഇവിടെ 20 രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസായി ഈടാക്കുന്നത്. ഇറങ്ങി വരുന്ന വഴികളിൽ ചെറിയ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൽ നമുക്ക് വിശ്രമിച്ച് ഇതിലൂടെ നടക്കാം. നമുക്കിപ്പോൾ വെള്ളച്ചാട്ടം കാണാവുന്നതാണ്. 100 അടിയോളം പൊക്കത്ത് നിന്നാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഇവിടുത്തെ സീസൺ ടൈം. മഴയുണ്ടെങ്കിലാണ് ഇവിടെ അധികം വെള്ളം ഉണ്ടാവുള്ളൂ, അല്ലാത്ത സമയത്ത് ഇവിടെ വെള്ളം കുറവായിരിക്കും. മഴ സീസൺ ആണെങ്കിൽ വെള്ളച്ചാട്ടം കാണാൻ വളരെ ഭംഗിയാണ്. ഞങ്ങളിപ്പോൾ സീസൺ അവസാനിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ വെള്ളം ഇത്തിരി കുറവാണ്, പക്ഷേ ആളുകൾ തന്നെ അധികം ഉണ്ട്. പക്ഷെ വെള്ളം കുറവായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഗൂഗിൾ മാപ്പ് ഇട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. നമ്മൾ വഴിയൊന്നും തെറ്റാതെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ ചെറിയൊരു കടയുണ്ട്. അവിടെ നിന്ന് നമുക്ക് തോർത്തും ചെറിയ ഷോർട്സ് എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് ഫുഡും കിട്ടുന്നതാണ്. ചെറിയ ഉള്ളി വട അങ്ങനത്തെ ഐറ്റംസും ചായയും എല്ലാം തന്നെ ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. ഇവിടെ നിന്ന് മുമ്പിലേക്ക് നടന്നാൽ നമുക്ക് ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ടോയ്ലറ്റും എല്ലാം സൗകര്യങ്ങളും തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഡ്രസ്സ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കുളിച്ച് വേണമെങ്കിൽ പോകാവുന്നതാണ്. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്.
താഴത്തേക്ക് ഇറങ്ങാനുണ്ട്. പ്രായമുള്ള ആളുകൾക്ക് താഴത്തോട്ട് ഇറങ്ങുന്നതിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു ആ കടയുടെ സൈഡിലൂടെ ഒരു വഴി പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. പ്രായമായ ആളുകളുമായി വരികയാണെങ്കിൽ അവർക്ക് താഴത്തേക്ക് ഇറങ്ങി 150ഓളം സ്റ്റെപ്പുകൾ താഴെ ഇറങ്ങി വീണ്ടും മുകളിലേക്ക് കയറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരു പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ വഴി പുറത്തേക്ക് ഇറങ്ങി ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഫാമിലിയും അതുപോലെ പ്രായമുള്ള ആളുകളുണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ മുകളിലാണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. വീണ്ടും ഞങ്ങൾ തിരിച്ച് മുകളിൽ കയറി അവിടെ നിന്നും വണ്ടി എടുത്ത് പ്രായമുള്ള ആളുകളെ അവർ ഓൾറെഡി താഴത്തോട്ട് ഇറങ്ങിയിരുന്നു. അവർക്ക് മുകളിലേക്ക് കയറാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് താഴെ ചെന്ന് അവരെയും പിക്ക് ചെയ്താണ് പോകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഫാമിലിയായി വരികയാണെങ്കിൽ നിങ്ങൾ ഈ റോഡ് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ വന്ന് താഴെ സ്റ്റെപ്പുകളൊന്നും കയറാതെ തന്നെ നിങ്ങൾക്ക് വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കുകയും കുളിക്കാനുള്ളവർക്ക് കുളിക്കുകയൊക്കെ എല്ലാം ചെയ്യാവുന്നതാണ്. ഈ റോഡൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെ ചെന്ന് അവിടെ പാർക്ക് ചെയ്ത് നമുക്ക് അവിടെ നിന്നും കയറാവുന്നതാണ്. പ്രായമുള്ള ആൾക്കാർക്കും ഇതൊക്കെ വന്ന് കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ഇവിടെ 9 മണി മുതൽ 6 മണി വരെയാണ് പ്രവേശന സമയം. ഇത് കനാലിൻ്റെ സൈഡിലൂടെയുള്ള ഒരു റോഡാണ്. അതിലൂടെ ഇങ്ങനെ നമ്മൾ മുമ്പിലേക്ക് വന്നാൽ നമുക്ക് ആ താഴെയുള്ള പ്രവേശന കവാടത്തിൻ്റെ മുമ്പിലെത്താവുന്നതാണ്. അവിടെ ഒരു ചെറിയ കുതിര നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ഈ വഴി നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്.
ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു സ്ഥലമാണിത്. ഇവിടെ ഈ വെള്ളച്ചാട്ടം ഒക്കെ കഴിഞ്ഞ് നമ്മൾക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് കൊച്ചരീക്കൽ കേവ് ഉള്ളത്. അവിടെയും പോയി നമുക്ക് കണ്ട് ആസ്വദിച്ച് നമ്മൾക്ക് പോകാവുന്നതാണ്. ആ മുമ്പിൽ കാണുന്നതാണ് ഡ്രസ് ചേഞ്ചിങ് റൂമും ടോയ്ലറ്റുമൊക്കെ.